ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേപോലത്തെ ഒരു IGBT വെൽഡിംഗ് സെറ്റാണ്. ഇത് സിംഗിൾ ബോർഡാണ്. അപ്പോൾ അത് ബോർഡ് പോയി എന്നിട്ട് നമ്മളെ അടുത്തേക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ബോർഡ് മാറ്റണമെന്നുണ്ടെങ്കിൽ 2500-2800 റുപ്യൊക്കെ വരും. അപ്പോൾ അതിൽ നല്ല പുതിയ വെൽഡിംഗ് സെറ്റ് മേടിക്കാം. നമുക്കൊരു 10-150 റുപ്യ ചിലവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. പഴയ വർക്കിംഗ് തന്നെ നമുക്ക് കിട്ടും ക്ലിയർ ആയിട്ട്. അപ്പോൾ നമുക്ക് ആ പരിപാടി ഒന്ന് നോക്കി നോക്കാം. ഇതാണ് സെറ്റ്, ഇൻവെർട്ടർ വെൽഡിംഗ് സിസ്റ്റമാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോകളായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോകൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള വീഡിയോകൾ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഇതേപോലത്തെ ഒരു അഡാപ്റ്ററാണ്. 12 വോൾട്ട് 2 ആമ്പിയറിൻ്റെ. അപ്പോൾ അത് നമ്മളതിൻ്റെ കവറൊക്കെ പൊളിച്ചിട്ടുണ്ട്. കവർ പൊളിച്ചിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ഒരു പഴയതുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബോർഡ്. അപ്പോൾ നമ്മളതിൻ്റെ ബോർഡിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. AC-യുടെ കണക്ഷൻ ഇതാണ് ലൈനിൽ നിന്ന് കൊടുക്കാനുള്ളത്. പിന്നെ അതേപോലെ ഇത് 12 വോൾട്ട് സപ്ലൈ ആണ് ഔട്ട്പുട്ട് വരുന്നത്, ഈ കാണുന്ന 2 അപ്പോൾ ഈ ബോർഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ബോർഡ് പോയി എന്ന് പറഞ്ഞ വെൽഡിംഗ് സെറ്റ്, IGBT വെൽഡിംഗ് സെറ്റ് നമ്മൾ സെറ്റാക്കണത്. ഇത് ആർക്ക് വെൽഡിങ്ങിൻ്റെ സെറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ബോർഡിൽ 12 വോൾട്ടിൻ്റെ സപ്ലൈ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ റെഡിയാക്കാം. പഴയ പോലെ തന്നെ വർക്ക് ചെയ്യും. വേറെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നുമില്ല. ഈ ബോർഡിന് കൂടിയിട്ട് മെയിനായിട്ട് വരുന്ന കംപ്ലൈൻറ്റ് അതാണ്, 12 വോൾട്ട് സപ്ലൈ കട്ടാവുക എന്നുള്ളതാണ് ഈ ബോർഡിന് മെയിനായിട്ട് വരുന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. നമ്മളെ വീഡിയോ അധികം വലിച്ചു നീട്ടാനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിലാണ് ഇതിൻ്റെ 12 വോൾട്ടിൻ്റെ സപ്ലൈ വരുന്നത്. അപ്പോൾ ഇതിലത്തെ IC ഇതിലത്തെ പറഞ്ഞാൽ ഊരി എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് അതിൻ്റെ നമ്പറും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ IC-യുടെ ഭാഗമൊക്കെ നോക്കി. അപ്പോൾ IC വന്നാൽ തന്നെ ഇതിൻ്റെ ഈ ബോർഡ് നമ്മൾ വേറെ ബോർഡ് നമ്മൾ കയ്യിലുണ്ടായിരുന്നു. അതിൽ നോക്കിയപ്പോൾ IC-യുടെ നമ്പർ നോക്കിയപ്പോൾ IC കിട്ടാനൊന്നുമില്ല. അപ്പോൾ നമ്മളത് കാരണം ഈ ബോർഡ് മാറ്റണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബോർഡ് മാറ്റാണ്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 12 വോൾട്ട് സപ്ലൈ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സെക്ഷനുകൾ കംപ്ലീറ്റ് വർക്ക് ചെയ്യും. ഓൾറെഡി ഇതിൽ ലൈൻ വന്ന് എടുക്കും. പക്ഷേ ലൈൻ വന്നാലും ഇത് ഓണാവില്ല. ഇതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊന്നും ഓണാവില്ല. അപ്പോൾ നമുക്കിത് ലൈനിൽ കുത്തിയിട്ടൊന്ന് നോക്കി നോക്കാം. അതിലേക്ക് പവർ കൊടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. മീറ്റർ വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അതുപോലത്തെ മൾട്ടിമീറ്ററാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വെച്ചിട്ട് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ മീറ്ററിൽ നമ്മൾ AC-ൽ 1000-ലാണ് ഇട്ടിട്ടുള്ളത്. 250 ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മീറ്റർ ഇവിടെ വന്നിട്ട് മുട്ടും. അപ്പോൾ നമുക്ക് കറക്റ്റ് വോൾട്ടേജും കാര്യങ്ങളൊന്നും അറിയില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1000 AC റെഡ് ഇതാണ് AC ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ 1000-ൽ ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സപ്ലൈ വരുന്നുണ്ടോ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ മീറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം മീറ്ററിൻ്റെ സൂചിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ സപ്ലൈ ആണ് നോക്കുന്നത്. ഇതെവിടെയാണ് സ്വിച്ചിലാണ് സപ്ലൈ നമ്മൾ നോക്കുന്നത്. അപ്പോൾ സപ്ലൈ നോക്കുമ്പോൾ വോൾട്ടേജ് വരുന്നു, കറണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമുക്കത് 250-ലേക്ക് തന്നെ ഇട്ട് നോക്കി നോക്കാം. ലൈനിലിപ്പോൾ രാത്രി സമയം വോൾട്ടേജ് കുറവാണ്. അപ്പോൾ വോൾട്ടേജ് കറണ്ട് പവർ വരുന്നുണ്ട്. അതേപോലെ അടിയിലത്തെ സെക്ഷനിൽ നമുക്ക് നോക്കി നോക്കാം. സ്വിച്ച് ഓൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അടിയിലത്തെ സെക്ഷനിൽ നോക്കിയപ്പോൾ സ്വിച്ച് ഓണാണ്. അപ്പോൾ അത് ഓണാവില്ല. ഡിസ്പ്ലേ കാര്യങ്ങളൊന്നും വരില്ല. ഇതിലേക്ക് ഓൾറെഡി ബോർഡിലേക്ക് പവറും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കും. പക്ഷേ അത് ഓണാവില്ല, ഡിസ്പ്ലേ ഓണാവില്ല, ഫാൻ അതേപോലെ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് സപ്ലൈ കൊടുത്ത് നോക്കി നോക്കാം. നമുക്ക് അതിനെ വേണ്ടിയിട്ട് നമുക്ക് ഈ വയർ ഊരിയിടണം അതിലേക്ക്. അപ്പോൾ ഇതിൻ്റെ ഈ സെക്ഷനിലേക്കാണ് നമ്മൾ പവർ കൊടുക്കാൻ പോണത്. അപ്പോൾ ആ സെക്ഷനിലാണ് നമ്മൾ പവർ കൊടുത്തിട്ട് നോക്കാൻ പോണത്. അപ്പോൾ അതിൽ 2 ഡയോഡ് നമുക്ക് കാണാൻ പറ്റും. ഈ സ്വിച്ചിൻ്റെ അടുത്തായിട്ട് ഇതിൽ 4 ഡയോഡ് ഉണ്ട്. ആ ഡയോഡിലേക്കാണ് നമ്മൾ സപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സപ്ലൈ കൊടുത്തിട്ട് നോക്കി നോക്കാം എങ്ങനെയാണ് വർക്കിംഗ് കാര്യങ്ങളെന്ന്. ഈ സൈഡിലേക്ക് വരുന്ന 12 വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാനിൻ്റെ സപ്ലൈ ആണ്. അതുപോലെ ഈ സൈഡിലേക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ മൊത്തം ഫങ്ഷനുകൾ ഓണാവാനുള്ളതാണ്. മറ്റേ ഇതിലത്തെ മോസ്പെറ്റുകളിലേക്കും കാര്യങ്ങൾക്കൊക്കെ സപ്ലൈ, കപ്പാസിറ്ററിലേക്കൊക്കെ സപ്ലൈ വന്ന് കിടക്കും. ഇത് ഓണാവണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് 12 വോൾട്ട് വരണം. സപ്ലൈ വന്നാലാണ് ഇത് ഓണാവുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇത് ഓണാവുന്നത്. അപ്പോൾ നമ്മൾ 12 വോൾട്ട് ഇതിലേക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ പോസിറ്റീവ് വയർ കൊടുക്കേണ്ടത്, ഈ സൈഡിലും അതേപോലെ ഈ ഡയോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലും. ഇവിടെ നമ്മൾ ഈ ട്രാൻസ്ഫോമറിൻ്റെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഷോർട്ടാണ് കാണിക്കുക. അപ്പോൾ അതിന് അത് കൊടുക്കാണ്ടിരിക്കാൻ അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡയോഡിൻ്റെ 2 സൈഡിലും നമ്മൾ പോസിറ്റീവ് വയർ നമ്മൾ കൊടുക്കണം. അത് ഒറ്റ ലൈൻ തന്നെയാണ് പോസിറ്റീവ് കൊടുക്കുന്നത്, ഇതിലേക്കും കൂടിയിട്ട്. അപ്പോൾ 1 ആമ്പിയർ ഇട്ട് കഴിഞ്ഞാൽ നടക്കില്ല. അതാണ് നമ്മൾ 2 ആമ്പിയർ അഡാപ്റ്റർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതിൽ കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ കൊടുത്തിട്ട് നോക്കി കേൾക്കാം. അപ്പോൾ നമ്മൾ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു. നമ്മൾ 12 വോൾട്ടിൻ്റെ ഇതിലേക്ക് തന്നെയാണ് ഡയോഡിൻ്റെ പോസിറ്റീവിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഈ ഇപ്പുറത്തെ ഫാനിൻ്റെ കണക്ഷനിലേക്ക് അതുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നെഗറ്റീവ് വയർ വന്നിട്ടുള്ള കോമൺ ആയിട്ട് നെഗറ്റീവ്, ഈ ബോർഡിൻ്റെ ബാക്കിൽ നെഗറ്റീവ് വന്നിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് കാണിച്ചു തരാം, നോക്കി നമുക്ക്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് നെഗറ്റീവ്, കോമൺ ആയിട്ടുള്ള നെഗറ്റീവിലേക്ക് തന്നെയാണ്, ബോർഡിൻ്റെ നെഗറ്റീവിലേക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി 2 വരുന്നത് ഈ ഡയോഡിൻ്റെ കാലാണ് ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഡോട്ടായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത് അപ്പുറത്തെ സൈഡിൽ അത് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് കണക്ഷൻ. ഇതിലാണ് കൊടുത്തിട്ടുള്ളത്, ഫുള്ളായിട്ട് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്.
ഡയോഡിൻ്റെ ഇതിൽ. അപ്പോൾ നമുക്ക് ഇനി ഇത് ഓണാക്കി നോക്കി നോക്കാം, കറക്റ്റ് സപ്ലൈയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ, ഓണാവുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം വയർ കുത്തിയിട്ട്. അപ്പോൾ നമുക്കിത് ഓണാക്കി നോക്കി കേൾക്കാം ഡിസ്പ്ലേ ഓണാവുന്നുണ്ടോന്ന്. അപ്പോൾ ഇതിൽ നമ്മൾ ബോർഡും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച ഇതാണ് ബോർഡ്. അപ്പോൾ ബോർഡിലത്തെ പവർ ഓൺ ആയി കഴിഞ്ഞാൽ ലൈറ്റ് കത്തും അതിൻ്റെ. അപ്പോൾ അത് ഓണാക്കിയിട്ട് പരമാവധി ഇതിൻ്റെ ഉള്ളിൽ കയ്യും കാലും ഇടാണ്ടിരിക്കാൻ നോക്കുക. അപ്പോൾ ഫാനും കാര്യങ്ങളൊക്കെ ഓണായിട്ടുണ്ട് ഇതിൻ്റെ. അതായത് ഡിസ്പ്ലേ ഓണായിട്ടുണ്ട്, ഡിസ്പ്ലേ ഇതാണ് പവർ ഓണായിട്ടുണ്ട് കറക്റ്റായിട്ട്. ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഓണായി. അപ്പോൾ സെറ്റ് ഓണായിട്ടുണ്ട്. അപ്പോൾ സെറ്റ് കറക്റ്റാണ്, വോൾട്ടേജും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്വിച്ചിൻ്റെ ഔട്ട്പുട്ടിലാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇതാണ് മെയിൻ വന്നിട്ടുള്ള കണക്ഷൻ. ഇതിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് അടിക്കും. അതിൻ്റെ അടിയിലത്തെയാണ് നമ്മൾ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ പറഞ്ഞ സപ്ലൈ. അപ്പോൾ ഇതിലത്തെ വയർ നമ്മൾ വേറെടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അത് ഓഫാവും മെഷീൻ. അപ്പോൾ ഇത്രയുള്ള നമുക്ക് ഇതേപോലത്തെ ഒരു ബോർഡ് പോയി കഴിഞ്ഞാൽ വെൽഡിംഗ് സെറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയുള്ളൂ. ഇതിൽ വോൾട്ടേജും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഞാൻ ഇതേപോലത്തെ അടിപൊളി വീഡിയോകളായിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, താങ്ക് യു.